length എടുക്കുമ്പോൾ ഷോൾഡറിന്റെ ഈ ടോപ്പിന്ന് ചെസ്റ്റി കൂടി ഇങ്ങനെ വന്ന് നമുക്ക് ടോപ്പിന് ആവശ്യമായിട്ടുള്ള ഫുൾ ലെങ്ത് മാർക്ക് ചെയ്യാം. ഇതാണ് ഫുൾ ലെങ്ത്. പിന്നെ ഷോൾഡർ, ഷോൾഡർ എടുക്കുമ്പോൾ ഷോൾഡറിന്റെ ഇവിടെയുള്ള ഒരു ബോൺ ഉണ്ട്, ആ ബോൺ മുതൽ ഇപ്പുറത്തെ ബോൺ വരെയാണ് എടുക്കേണ്ടത്. ഇതാണ് ഷോൾഡർ. ഇനി ചെസ്റ്റ് റൗണ്ട്, ചെസ്റ്റ് ബാക്കി ലെവൽ ആയിരിക്കണം. ചെസ്റ്റിന്റെ ഒരേ ലെവലിൽ വെച്ചിട്ട് രണ്ട് വരെയും ഉള്ളിലിടണം. എന്നിട്ട് ആ ഒരു ജ്യൂസിൽ ചെസ്റ്റ് റൗണ്ട്. ഇതാണ് ചെസ്റ്റ് റൗണ്ട്. ഇനി വേസ്റ്റ് ലെങ്ത്, വേസ്റ്റ് ലെങ്ത് എടുക്കുന്നത് ഷോൾഡറിൻ്റെ ടോപ്പിൽ നിന്ന് ചെസ്റ്റിൽ കൂടി വന്ന് നമ്മുടെ ഷേപ്പിൻ്റെ ഇവിടെ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, ആ ഷേപ്പിൻ്റെ അവിടം വരെയുള്ള ലെങ്താണ് വേസ്റ്റ് ലെങ്ത്. അത് എവിടം വരെയാണെന്ന് നമ്മൾ നോക്കിയിട്ട് അത് മാർക്ക് ചെയ്യുക. ഇതാണ് വേസ്റ്റ് ലെങ്ത്. ഇനി വേസ്റ്റ് റൗണ്ട്, വേസ്റ്റ് റൗണ്ട് എടുക്കുന്നത് വേസ്റ്റ് ലെങ്ത് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് വേസ്റ്റ് റൗണ്ട് എടുക്കുക. അപ്പോൾ രണ്ട് വരിൽ ഇതിൻ്റെ ഉള്ളിലിട്ടിട്ട് ആ റൗണ്ടാണ് വേസ്റ്റ് റൗണ്ട് എടുക്കേണ്ടത്. ഇനി ഹിപ്പ് ലെങ്ത്, ഹിപ്പ് ലെങ്ത് അല്ല, ഹിപ്പ് എന്ന് പറയുന്നത് ഇതാണ്, ഈ ഒരു പോർഷനാണ് ഹിപ്പ്. അപ്പോൾ അവിടെ വരെയുള്ള ലെങ്ത്, അതും ഷോൾഡറിൻ്റെ ടോപ്പിൽ നിന്ന് ചെസ്റ്റിൽ കൂടി വന്ന് നമ്മുടെ ഹിപ്പിൻ്റെ അവിടം വരെയുള്ള ലെങ്ത്, അതാണ് ഹിപ്പ് ലെങ്ത്. ഹിപ്പ് റൗണ്ട് എന്ന് പറയുന്ന അവിടുത്തെ റൗണ്ട്. ഹിപ്പ് ലെങ്ത്തിൻ്റെ അവിടെ അവിടും രണ്ട് പേരുടെ ഉള്ളിലിട്ടുള്ള ജ്യൂസിൽ ഹിപ്പ് റൗണ്ട് എടുക്കാം. സ്ലീവ് ലെങ്ത്, സ്ലീവ് ലെങ്ത് ഈ ബോൺ മുതൽ നമ്മുടെ സ്ലീവിന് എത്രയാണ് ലെങ്ത് ആവശ്യമുള്ളതെന്ന് മാർക്ക് ചെയ്യുക. ഇതാണ് സ്ലീവ് ലെങ്ത്. ആ സ്ലീവ് ലെങ്ത്തിൻ്റെ അവിടെ തന്നെ റൗണ്ട് എടുക്കുന്നതാണ് സ്ലീവ് റൗണ്ട്. അപ്പോൾ റൗണ്ട് എടുക്കുമ്പോൾ രണ്ട് പേരിലെ ഉള്ളിലിട്ടിട്ടുള്ള ലൂസിൽ സ്ലീവ് റൗണ്ട് മാർക്ക് ചെയ്യുക. തുണി ഒന്ന് മടക്കുക, ഫ്രണ്ടിലത്തേക്കാണ് തുണി ഒന്ന് മടക്കിയിട്ട് ഓപ്പൺ സൈഡ് നമ്മുടെ വശത്തൊക്കെ ഫോൾഡ് എവിടെയാണ് ഓപ്പൺ സൈഡ് വെച്ചിട്ട് ഓപ്പൺ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് ഒരു 4.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഫോൾഡ് അല്ല, ഓപ്പൺ ആണ്. 4.5 ഇഞ്ച് താഴെ വരെ നമുക്ക് എവിടെ വരെ ലെങ്ത് വേണം അവിടെ വരെ മാർക്ക് ചെയ്യുക. ലെങ്ത് പ്ലസ് 1.5 ഇഞ്ച് എടുത്തിട്ട് അവിടം വരെ നമ്മൾ ഈ 4.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. അത് ഈ പോയിൻ്റ് എല്ലാം ജോയിൻ ചെയ്യുക. ഇനി നമ്മൾ ഈ ലൈൻ വരച്ചത് ഈ ലൈന് മേലെ നിന്ന് താഴത്തേക്ക് ഒരു 5 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇപ്പം ആ 5 ഇഞ്ചിൻ്റെ അവിടെ ഒരു ലൈൻ വരയ്ക്കുക. എന്നിട്ട് ഒരു തുണി ഫോൾഡ് ചെയ്തത് ബാക്ക് പീസ് ഫോൾഡ് ചെയ്ത തുണി ആ ലൈനിൽ വെക്കുക. പിന്നെ ബാക്ക് പീസ് ഇവിടെ വെച്ചിട്ട് ഈ പോയിൻ്റിൽ നിന്ന് ബാക്ക് പീസിൻ്റെ അവിടെ നിന്ന് നമുക്ക് എത്രയാണ് ടോപ്പിന് ലെങ്ത് ആവശ്യമുണ്ട് പ്ലസ് 1.5 ഇഞ്ച് മാർക്ക് ചെയ്യുക, താഴത്തേക്ക് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടുന്ന് ഹാഫ് ഷോൾഡർ പ്ലസ് 1 ഇഞ്ച് മാർക്ക് ചെയ്യുക. നമുക്ക് ഷോൾഡർ എത്രയാണ് കിട്ടിയിട്ടുള്ളത് അതിൻ്റെ പകുതി പ്ലസ് 1 ഇഞ്ച് മാർക്ക് ചെയ്യുക. അത് തന്നെ താഴത്തേക്ക് മാർക്ക് ചെയ്യുക. അതിൻ്റെ സ്ക്വയർ അങ്ങ് വരയ്ക്കുക. എന്നിട്ട് പിന്നെ ഈ ഷോൾഡറിൻ്റെ ഇത് വരച്ചെടുത്ത് ചെസ്റ്റ്, നമ്മുടെ ചെസ്റ്റ് ചെസ്റ്റ് റൗണ്ട് എത്രയാണ് കിട്ടിയത് അതിനെ 4 വെച്ച് ഹരിച്ച് 2 ഇഞ്ച് കൂടുതൽ എടുക്കുക. ചെസ്റ്റ് റൗണ്ട് ഡിവൈഡ് ബൈ 4 + 2 ഇഞ്ച് മാർക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഇവിടെ നേടി നിന്ന് ഈ പോയിൻ്റിൽ നിന്ന് താഴത്തേക്ക് വേസ്റ്റ് ലെങ്ത് മാർക്ക് ചെയ്യുക. അവിടെ വേസ്റ്റ് റൗണ്ട്, വേസ്റ്റ് റൗണ്ട് ഡിവൈഡ് ബൈ 4 + 2 ഇഞ്ച്. വേസ്റ്റ് റൗണ്ട് എത്രയാണോ അതിനെ 4 വെച്ച് ഹരിച്ച് 2 ഇഞ്ച് കൂടുതൽ എടുക്കുക. അടുത്തത് ഹിപ്പ് ലെങ്ത്, മേലെ നിന്ന് ഹിപ്പ് ലെങ്ത് മാർക്ക് ചെയ്യുക. ഹിപ്പ് റൗണ്ട് ഡിവൈഡ് ബൈ 4 + 2 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഹിപ്പ് റൗണ്ട് എത്രയാണോ അതിനെ 4 വെച്ച് ഹരിച്ച് 2 ഇഞ്ച് കൂടുതൽ എടുക്കുക. പിന്നെ നമ്മുടെ ഫ്ലെയർ, ഫ്ലെയർ ഒരു 14 ഇഞ്ച് എടുത്തിട്ടുണ്ട്, സ്ലിറ്റ് ഇല്ല, അതുകൊണ്ട്
ഫ്ലെയർ ഒരു 14 ഇഞ്ചാണ്. എന്നിട്ട് ഫ്ലെയറും ഹിപ്പിൻ്റെ ലൈനും കൂടി ജോയിൻ ചെയ്യുക. പിന്നെ വേസ്റ്റും ഹിപ്പും കൂടി ഷേപ്പ് ചെയ്യുക. ചെസ്റ്റും വേസ്റ്റും കൂടി ഷേപ്പ് ചെയ്യുക. ഇനി നമുക്ക് ആം ഹോള് വരയ്ക്കാം. ആം ഹോള് വരയ്ക്കാനായിട്ട് നമ്മളുടെ ഷോൾഡറിൻ്റെ ബോക്സ് ഉണ്ടല്ലോ, അവിടെ നിന്ന് ഇങ്ങോട്ട് ഈ പോയിൻറ്റിന് അകത്തേക്ക് 1 ഇഞ്ച് മാർക്ക് ചെയ്യുക. മേളിൽ നിന്ന് 1.5 ഇഞ്ച്, ആ 1.5 ഇഞ്ചിലേക്ക് ഇങ്ങനെ ചരിച്ച് ലൈൻ വരയ്ക്കുക. ഇനി ആം ഹോള് വരയ്ക്കുക. ബാക്ക് ആം ഹോളാണ് വരയ്ക്കുന്നത്. ആദ്യം ഇവിടുന്ന് 1.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഈ പോയിൻ്റിൽ നിന്ന് 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് ബാക്ക് ആം ഹോള് വരയ്ക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്യുക. ഈ ബാക്കിലത്തെ ഈ ഫോൾഡ് ചെയ്ത് ഇങ്ങോട്ട് 3 ഇഞ്ച് മാർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് ഷോൾഡർ 1.5 ഇഞ്ച് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്ത ആ പോയിൻ്റിലേക്ക് ചരിച്ച് വരയ്ക്കുക. ഇനി നമുക്ക് കോളർ വരയ്ക്കാം. കോളർ വരയ്ക്കാൻ വേണ്ടി നമ്മളുടെ ഈ പോയിൻറ്റിന് 3 ഇഞ്ച് മാർക്ക് ചെയ്തല്ലോ, ആ 3 ഇഞ്ചിൽ നിന്ന് മേളിലേക്ക് 4.5 ഇഞ്ച് മേളിലേക്ക് മാർക്ക് ചെയ്യുക. ആ 4.5 ഇഞ്ച് മാർക്ക് ചെയ്തിടത്തുനിന്ന് ഇങ്ങോട്ട് 4.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ 3-ൻ്റെ ഈ പോയിൻറ്റിലേക്ക് ഒരു ട്രയാങ്കിൾ വരയ്ക്കുക. അത് കഴിഞ്ഞ് ഈ 3-ൻ്റെ ഈ പോയിൻറ്റിൽ നിന്ന് മേളിലേക്ക് അവിടെ 4.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. മനസ്സിലായാലും നമ്മൾ നെക്ക് വിട്ട് മാർക്ക് ചെയ്തു, അവിടെ ഇങ്ങോട്ട് 4.5 ഇഞ്ച്, എന്നിട്ട് ഈ 3-ൻ്റെ ട്രയാങ്കിൾ വരച്ചു. എന്നിട്ട് ഈ 3-ൻ്റെ പോയിൻറ്റിൻ്റെ മേളിലേക്ക് ഒരു 4.5 ഇഞ്ച് മാർക്ക് ചെയ്തു. അവിടെ നിന്ന് 3.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. അങ്ങനെ ചരിച്ച് ഒരു 3.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്തിട്ട് ഈ പോയിൻ്റിൽ നിന്ന് നമ്മളുടെ ഷോൾഡറിൻ്റെ ഇവിടേക്ക് വരയ്ക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ വേസ്റ്റ് ലെങ്ത് മാർക്ക് ചെയ്യുക. വേസ്റ്റ് ലെങ്ത് ഉണ്ടല്ലോ, അവിടെ നിന്ന് പുറത്തേക്ക് 4.5 ഇഞ്ച് മാർക്ക് ചെയ്ത് ആ ലൈൻ ദേഹിങ്ങിൽ നിന്ന് വരച്ച് കൊടുക്കുക. ആ ലൈനിലേക്ക് ഇങ്ങനെ വരയ്ക്കുക. ഇതാണ് കോളറ്. അത് കഴിഞ്ഞ് താഴത്ത് ഫ്ലെയറിൻ്റെ അവിടെ മേളിലേക്ക് 1.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് മിഡിലേക്ക് ഷേപ്പ് കൊടുക്കുക. നമുക്കിനി കട്ട് ചെയ്യാം. ഫ്രണ്ട് വെച്ചേക്കുന്ന ഫ്രണ്ടിലത്തെ എക്സ്ട്രാ കിടക്കുന്ന തുണി കൂടി കട്ട് ചെയ്ത് ഷോൾഡർ ചരിക്കുക. ബാക്കിലത്തെ പീസ് അങ്ങ് മാറ്റുക. എന്നിട്ട് ഫ്രണ്ടിലത്തെ ഇങ്ങനെ വന്ന് നമ്മുടെ കോളർ കട്ട് ചെയ്ത് ഇവിടെ നിന്ന് വേസ്റ്റ് ലെങ്ത്തിൻ്റെ അവിടെ ഇങ്ങനെയും കട്ട് ചെയ്യുക. ഇനി നമുക്ക് ഫ്രണ്ടിലത്തെ ആം ഹോള് വരയ്ക്കാം. ഇത് ബാക്ക് ആം ഹോളായിരുന്നു, ഫ്രണ്ട് നമ്മൾ കുഴിച്ച് വെട്ടിയില്ല. ഫ്രണ്ടിലേക്ക് 1.25 ഇഞ്ച് മാർക്ക് ചെയ്യുക. മേളിൽ നിന്ന് 1 ഇഞ്ച്, എന്നിട്ട് സ്കെയിൽ വെച്ച് ഇങ്ങനെ ഷേപ്പ് കൊടുക്കുക. എന്നിട്ട് ഫ്രണ്ട് ആം ഹോള് കട്ട് ചെയ്യാം. ഇതുപോലെ തന്നെ സെയിം തുണി തന്നെ കട്ട് ചെയ്തെടുക്കുക. ലൈനിങ് തുണിയല്ല, സെയിം തുണി തന്നെ ഇതുപോലെ തന്നെ ഫ്രണ്ടിൻ്റെ 2 പീസ് ബാക്കിലൊരു പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക.
ഇതേ അളവിൽ തന്നെ കട്ട് ചെയ്തെടുത്ത് എന്നിട്ട് നല്ല വശം കൂടി ചേർത്ത് വെക്കും. അതുപോലെ ഇതിൻ്റെയും നല്ല വശം കൂടി ചേർത്ത് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത് ഇവിടെ ഒരു കാലിഞ്ച് വെച്ച് സ്റ്റിച്ച് ചെയ്യുക. താഴെ വരെ സ്റ്റിച്ച് ചെയ്യുക. അതുപോലെ ഇതിൻ്റെ ഈ ഒരു ഭാഗം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക താഴെ വരെ. നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്കത് തിരിച്ചിടാം. രണ്ടും തിരിച്ചിടുക. നമ്മൾ തയ്ച്ചിട്ട് തിരിച്ചിട്ടു. തിരിച്ചിട്ട് കഴിഞ്ഞിട്ട് ഇതിനിങ്ങനെ നിവർത്തുക. ഈ കോളറിൻ്റെ ഈ ഭാഗം അതുപോലെ ഈ വശത്തെ ഇങ്ങനെ നിവർത്തിയിട്ട് രണ്ടിൻ്റെയും ജോയിൻ്റെ കറക്റ്റാക്കി വെച്ചിട്ട് ഇങ്ങനെ നിവർത്തി അര ഇഞ്ച് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ ബാക്ക് പീസ് എടുക്കുക. ബാക്ക് പീസിൽ സെയിം തുണി തന്നെ വെച്ച് ചുറ്റും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. സെയിം ലെങ്ത് ഒക്കെ എടുത്തിട്ട് എന്നിട്ട് അതിൻ്റെ നല്ല വശത്ത് ഫ്രണ്ടിൻ്റെ നല്ല വശത്ത് നിങ്ങൾ ഷോൾഡർ ആ കോളറിൻ്റെ ഇവിടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ നല്ല വശവും കൂടി വെച്ചിട്ട് ഷോൾഡർ അങ്ങ് ജോയിൻ ചെയ്യുക. നല്ല വശം കൂടി ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ അര ഇഞ്ച് സ്റ്റിച്ച് ചെയ്യുക. നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവ് വെക്കാം. ഏത് വശത്തെ സ്ലീവാണെന്ന് നോക്കുക. വെക്കുക ഇത് ഈ വശത്തെ, ഇത് ഈ സൈഡിലെ, ഈ സൈഡിലെ സ്ലീവ്. നല്ല വശം കൂടി വെച്ച് ഇവിടെ നിന്നിങ്ങനെ വെച്ച് സ്റ്റിച്ച് ചെയ്യുക. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഈ അറ്റം വരെ കൊണ്ടുവരിക. അതുപോലെ മറ്റേ സൈഡിൽ നമ്മൾ സ്ലീവ് വെച്ച് കഴിഞ്ഞു. രണ്ട് വശത്തെയും സ്ലീവ് വെച്ച് എന്നിട്ട് ഒരു ഇഞ്ച് ഇങ്ങനെ വരച്ച് രണ്ട് സൈഡിനും വരച്ച് ഷേപ്പ് ചെയ്തു. രണ്ട് സൈഡിനും ഓരോ ഇഞ്ച് വെച്ച് വരച്ചിട്ടുണ്ട്. എന്നിട്ട് ഷേപ്പ് ചെയ്യുക. രണ്ട് സൈഡും നമ്മൾ ഷേപ്പ് ചെയ്തു. എന്നിട്ട് അതിൽ കൂടി സ്റ്റിച്ച് ചെയ്തു. ഇനി താഴത്ത് മടക്കി അടിക്കണം. ഇങ്ങനെ താഴത്ത് ഇങ്ങനെ ഒന്ന് മടക്കി, ഇങ്ങനെ മടക്കി രണ്ട് മടക്കിൽ സ്റ്റിച്ച് ചെയ്യുക. അറ്റം വരെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക. നമ്മൾ കോട്ട് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞു. കോളറിൻ്റെ അവിടെ പേള് വെച്ചു. അതുപോലെ സ്ലീവിൻ്റെ താഴത്തും പേള് വെച്ചിട്ടുണ്ട്.